ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചീസ് ബോൾസ് ആണ്. ഇപ്പോൾ നമുക്ക് ഇതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1 കപ്പ് ബ്രെഡ് ക്രംസ്, ബ്രെഡ് പൊടിച്ചെടുത്തത് മിക്സിയിൽ. ഇത് ഉരുളക്കിഴങ്ങ് 4 എണ്ണം, മീഡിയം സൈസ് 4 എണ്ണം പുഴുങ്ങി ഉടച്ചെടുത്തത്. ഇത് ചീസ് ക്യൂബായിട്ട് അരിഞ്ഞെടുത്തത്, അതാവശ്യത്തിന്. പിന്നെ കുറച്ച് മല്ലിയില, ഉപ്പ് ആവശ്യത്തിന്, ജീരകപ്പൊടി 1/2 ടീസ്പൂൺ, മുളക് പൊടി 1/2 ടീസ്പൂൺ, ഗരം മസാലപ്പൊടി 3/4 ടീസ്പൂൺ, മീറ്റ് മസാല 3/4 ടീസ്പൂൺ, കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1/2 ടീസ്പൂൺ, കോൺഫ്ലവർ 2 ടേബിൾ സ്പൂൺ, പിന്നെ കുറച്ച് ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത്. ഇപ്പോൾ നമുക്ക് ഒരു ബൗൾ എടുത്തിട്ട് അതിനകത്തോട്ട് ഈ ചേരുവകളെല്ലാം ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ പുഴുങ്ങി ഉടച്ച് വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു ഫോർക്ക് വെച്ച് നല്ലതായിട്ട് ഉടച്ചെടുത്തതാണ്. ഇനി അതിൻ്റെ കൂടെ നമുക്ക് പൊടിച്ച് വെച്ചിരുന്ന ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുക്കാം. അടുത്തത് ജീരകം പൊടിച്ചെടുത്തതിൻ്റെ പൊടി. അതിൻ്റെ കൂടെ തന്നെ എടുത്തു വച്ചിരിക്കുന്ന മുളക് പൊടി, മീറ്റ് മസാല, ഗരം മസാലപ്പൊടി, കുരുമുളകിൻ്റെ പൊടി, ഇഞ്ചി വെളുത്തുള്ളി അരച്ചെടുത്ത അതിൻ്റെ പേസ്റ്റ്. അതിൻ്റെ പേസ്റ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ നീര് ചേർത്താലും മതി, ചതച്ചതിൻ്റെ നീരെടുത്ത് അത് ചേർത്താലും മതി. പിന്നെ കോൺഫ്ലവർ, ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത്. ക്യാപ്സിക്കം ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ കുറച്ച് മല്ലിയില ഇഷ്ടമില്ലാത്തവർ ചേർക്കേണ്ട കാര്യമില്ല. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത്, ഞാൻ ഉരുളക്കിഴങ്ങിൽ ഉപ്പ് ഇട്ടിട്ടില്ലായിരുന്നു, അതുകൊണ്ട് അതിനൂടെ ചേർത്തിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് കൈ വെച്ചൊന്ന് നല്ലതുപോലെ കുഴച്ചെടുക്കാം. എല്ലാം മിക്സാവണം, നല്ലതായിട്ട് മിക്സാക്കി നല്ലതായിട്ട് കുഴച്ചെടുക്കണം. അതിനകത്ത് നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഉരുളക്കിഴങ്ങും ഇതുമെല്ലാം കൂടി ചേർത്ത് നമ്മൾ ചപ്പാത്തി മാവിൻ്റെ രൂപത്തിലാണ് കുഴച്ചെടുക്കുന്നത്. അത് കുഴച്ചെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ മല്ലിയിലയുടെയും ക്യാപ്സിക്കത്തിൻ്റെ എല്ലാം നല്ലൊരു മണം, നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട് ഇപ്പം തന്നെ. ഇത് എരിവിന് നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് ചേർക്കാം. ഇതിനകത്ത് പച്ചമുളക് ചേർക്കണ്ട, ഞാൻ ചേർത്തിട്ടില്ല. കാര്യം മുളക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇവിടെ പച്ചമുളക് കടിക്കുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം, ചെറുതായിട്ടരിഞ്ഞ്. ഇപ്പോൾ ഇതാ മാവൊക്കെ കുഴച്ച് നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഒരു 2 ചീസ് ക്യൂബ്സും കൂടെ, ചെറിയ 2 പീസ് ചീസ് ക്യൂബ്സും കൂടെ ഒന്ന് കൈവച്ച് ഞെരടി അതിൻ്റെ കൂടെ ഒന്ന് ചേർക്കാം. നല്ലൊരു ടേസ്റ്റ് കിട്ടും അതിന്. 2-3 ക്യൂബ്സ് ചേർക്കാം. ഇപ്പം നമ്മളിവിടെ കുറച്ച് പാലും ഒരു 1/2 കപ്പ്, കുറച്ച് മതി, അത് ഒരിച്ചിരി പാലും പിന്നെ ചീസ് നമുക്ക് അതിനകത്ത് വെക്കാനുള്ളതാണ്, ചീസ് ക്യൂബ്സും പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം മാവ് നമ്മൾ കുഴച്ച് നല്ലൊരു പരുവത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് കൈയുടെ വെള്ളയിൽ വെച്ച് ഉരുട്ടി ബോൾസ് ആക്കാം. ഇതുപോലെ ഒരു ബോളിനുള്ളത് കയ്യിലെടുത്തിട്ട് കൈയുടെ വെള്ളയിൽ വെച്ചൊന്ന് ഉരുട്ടുക.
ഒത്തിരി മാവ് എടുക്കേണ്ട കാര്യമില്ല. ചെറിയൊരു ബോളിൻ്റെ രൂപത്തിലെടുത്താൽ മതി. നല്ലപോലെ ഒന്ന് ഉരുട്ടിയിട്ട് കൈ വെച്ചൊന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് ഒന്ന് അമക്കി കൊടുത്തിട്ട് അതിൻ്റെ നടുക്ക് ചെറിയൊരു കുഴി പോലെ വിരൽ വെച്ചൊന്ന് കുഴി ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഈ ചീസ് ക്യൂബ്സ് വയ്ക്കുക, അമക്കി വയ്ക്കുക. വെച്ചിട്ട് 4 ഭാഗവും നല്ലതുപോലെ മൂടുക. ആ മാവ് വെച്ച് തന്നെ ഇതുപോലെ ചെയ്യുക. ചീസിൻ്റെ ഭാഗമൊന്നും വെളിയിൽ വരാൻ പാടില്ല. നമ്മളിതല്ലെങ്കിൽ വറുത്തെടുക്കുമ്പോൾ ചീസ് വെളിയിൽ വരും. അതുകൊണ്ടാണ് ഇങ്ങനെ ഉരുട്ടുന്നത്. ഇങ്ങനെ ഉരുട്ടി നല്ലതായിട്ട് ഉരുട്ടിയിട്ട് വീണ്ടും നമുക്ക് പാലിൽ മുക്കി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കണം. പാലിൽ മുക്കി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് ഇനി നമുക്ക് ഇതുപോലെ ബാക്കിയുള്ള മാവും കൂടെ റെഡിയാക്കി എടുക്കാം. ഇപ്പം നമ്മുടെ ചീസ് ബോൾസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കണം. ഇപ്പം നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. ഞാൻ ഒരു പാനിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിനി ഇത് ഓരോ ബോൾസായിട്ട് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. തീയൊന്ന് കുറച്ച് വെച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. എല്ലാ സൈഡും ഒരുപോലെ മൂത്ത് വരണം നമുക്ക്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പതുക്കെ പൊട്ടാതൊന്ന് ഇളക്കി ഒന്ന് ഇടണം. പൊട്ടിക്കഴിഞ്ഞാൽ അത് ചീസായിട്ട് വെളിയിൽ വരും. ഇതിപ്പം നല്ല മാവെല്ലാം കറക്റ്റായതുകൊണ്ടാണ് പൊട്ടാത്ത. അല്ലെങ്കിൽ നമ്മൾ എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് പൊട്ടിപ്പോകും. അതുപോലെ നമ്മളിത് വറുത്തെടുക്കുമ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കാവൂ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ കാര്യം ബ്രെഡ് ക്രംസ് നമ്മൾ ഇതിൽ കോട്ട് ചെയ്തിരിക്കുന്നതുകൊണ്ട് കരിഞ്ഞു പോകും. ചെറിയ തീ വെച്ച് വേണം നമ്മളെപ്പോഴും വറുത്തെടുക്കാൻ. അതായത് ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിട്ട് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകും. ഇതിൻ്റെ ഇപ്പോൾ ഒരെണ്ണം തന്നെ ചെറുതായിട്ട് കളർ മാറി വന്നു. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇതാ ഇപ്പം നമ്മുടെ ചീസ് ബോൾസ് റെഡി ആയിട്ടുണ്ട്. ഇത് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. ചൂടോടുകൂടി കഴിക്കണം, നല്ല ടേസ്റ്റിയാണ്. ഇത് ഞാനൊന്ന് മുറിച്ച് കാണിക്കാം നിങ്ങളെ. ചൂടാണ്, നല്ല ചൂടാണ്. ഇതാ ഇത് നമുക്ക് സോസിനകത്ത് മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.